ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഇഫ്താറിനൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ചെറുപയർ കഞ്ഞി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ചെറിയ അരിയും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത് ടൈഗറാണ്. അതുപോലെ ജീരകശാല റൈസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അരിയും ചെറുപയറും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കഴുകിയതിന് ശേഷം നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു 1/2 ടീസ്പൂണോളം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ടേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 4 വിസിൽ വരും വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഇത് 2ാം പാലും ഇത് 1ാം പാലുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കുക്കറിലിട്ട കഞ്ഞി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കയ്യിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ തീ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഓണാക്കി വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ ഞാനിത് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് തേങ്ങയുടെ 2ാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2ാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് നമ്മുടെ 1ാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തേങ്ങാപ്പാൽ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമുക്ക് കഞ്ഞി റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ചു വെച്ച് ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുമ്പോൾ അപ്പോൾ ഈ ഒരു ഇതിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട വന്നിട്ടില്ല. നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.
അടിപൊളിയായിട്ടുള്ള ചെറുപയർ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.